ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കന് എല്ലോട് കൂടിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ എല്ലില്ലാതെയും എടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻ്റ് അളവൊക്കെ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പെരുംജീരകം, ലേശം ചിക്കൻ മസാല, പിന്നെ ഹോം മെയ്ഡ് ഗരം മസാല കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഹോം മെയ്ഡ് ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ വേങ്ങിച്ചിട്ടുള്ള ഗരം മസാല കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പെപ്പറിൻ്റെ പൗഡറും ചേർത്ത് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് പിന്നെ പച്ചമുളകും ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുട്ടികളൊക്കെ കൊടുക്കേണ്ടതല്ല, അപ്പോൾ എരിവിന് അനുസരിച്ചിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 5 പച്ചമുളക് ഞാൻ ഇതിലേക്ക് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്തൊരു കറിവേപ്പിൻ്റെ ലേശം വിനാഗിരിയും ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്താലുള്ളൂ ഈ പച്ചമുളകിൻ്റെ കുരുവൊക്കെ നമ്മൾ ചിക്കനിലേക്ക് ഒന്ന് പിടിക്കുള്ളൂ. എന്നിട്ട് ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനും വെക്കുക. പുറത്താണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴോട്ടോ മസാല പിടിക്കുള്ളൂ. പിന്നെ റെസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ആട്ടോ ഇതിലേക്ക് അരിപ്പൊടിയോ ലേശം കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സോഫ്റ്റായിട്ട് പോകും. അപ്പോൾ ഒരു ക്രിസ്പി കിട്ടണമെങ്കിൽ നമ്മൾ ലാസ്റ്റ് റെസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ലേശം അരിപ്പൊടി ആട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ അരിപ്പൊടി ചേർത്തിട്ട് നല്ലവണ്ണം കുഴച്ചിട്ട് എല്ലാ ഭാഗത്തേക്ക് എത്തിയതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ റെസ്റ്റ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചേർത്ത് കൊടുത്ത പാടെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ചൂടായിട്ട് ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 സൈഡും വെന്തതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.